അച്ചാച്ചൻ രാത്രിയിൽ കള്ളു കുറ്റോ? ഞാനോ? ഇല്ലല്ലോ. അച്ചാച്ച കള്ളം പറയല്ലേ? അല്ല, ഞാൻ കള്ളു കുടിച്ചെന്ന് നിനക്കെങ്ങനെയാ മനസ്സിലായേ? ഞാൻ അച്ചാച്ചനെ കെട്ടിപ്പിടിച്ചപ്പോ എനിക്ക് അറിയാൻ അച്ചാച്ചൻ കള്ളു കുടിച്ചെന്ന്. ഒത്തിരി ഒന്നും കുടിച്ചില്ലടി, കുറച്ചേ കുടിച്ചുള്ളൂ. എന്റെ ടീച്ചർ പറഞ്ഞ ആരെങ്കിലും ഒത്തിരി കള്ളു കുടിച്ചാൽ പെട്ടെന്ന് മരിച്ചു പോകുന്നു. അപ്പൊ അച്ചാച്ചൻ കള്ളു കുടിക്കല്ല. അപ്പൊ കള്ളു കുടിക്കാതിരുന്ന എന്നാ പറ്റും? അച്ചാച്ചൻ കള്ളു കുടിക്കില്ലെങ്കിൽ അച്ചാച്ചൻ ഒത്തിരി നാള് ജീവിക്കും. ഒത്തിരി നാൾ അച്ചാച്ചന് ജീവിക്കൊന്നും വേണ്ട. ഒത്തിരി നാൾ ജീവിക്കുന്ന പറയുമ്പോഴല്ലോ അച്ചാച്ചന് വയസ്സായി കഴിഞ്ഞാൽ ഒത്തിരി നാൾ ജീവിച്ചിട്ട് എന്നാത്തിനാ നമ്മൾ ഇങ്ങനെ പടിയും കുത്തിയും എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും. പക്ഷെ എനിക്ക് അച്ചാച്ചനെ ഒത്തിരി നാളെ കാണാലോ. നീ കള്ളു കുടിക്കത്തില്ല കേട്ടോ.